ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഇന്ന് നമുക്ക് ജിത്തന ഉത്തന, എന്താണ് ഈ ജിത്തന ഉത്തന എന്ന് അറിയായിരിക്കും അല്ലേ? ജിത്തന എന്ന് പറഞ്ഞാൽ എത്ര, ഉത്തന അത്ര. അപ്പം എത്രയോ അത്ര, എത്രത്തോളം ഉണ്ടോ അത്രത്തോളം എന്നുള്ള അർത്ഥം വരുന്ന ഒരു വാക്കാണിത്. നമുക്ക് ഇത് വെച്ച് നമുക്ക് വാക്യങ്ങൾ ഉണ്ടാക്കാം. ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. തും ജിത്തന പഠോगे ഉത്തന ജ്ഞാൻ പാओगे. എന്താ അത് അർത്ഥമാക്കുന്നത്? തും ജിത്തന പഠോगे, നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നുവോ അത്രത്തോളം അറിവും ലഭിക്കും. ഇതുപോലെ അടുത്തത് എന്താ? തും ജിത്തന ലിഖ് സക്തേ ഉത്തന ലിഖോ, നിങ്ങൾക്ക് എത്രത്തോളം എഴുതാൻ കഴിയുന്നുവോ അത്രത്തോളം എഴുതുവിൻ. അടുത്തെന്താ? രാം ജിത്തന ഹോഷിയാർ ഹെ. ഇതും രണ്ട് വാക്യമാണ് അല്ലേ? രണ്ട് വാക്യങ്ങളെ കൂട്ടി യോജിപ്പിക്കാനും ഈ വാക്ക് ഉപയോഗിക്കുന്നു. ഇവിടെ കണ്ടോ, രാം ജിത്തന ഹോഷിയാർ ഹെ ഉത്തന അച്ഛാ ഭി ഹെ. രാമൻ എത്രത്തോളം ബുദ്ധിയുണ്ടോ അത്രയും അവൻ നല്ല സ്വഭാവക്കാരനുമാണ് അല്ലേ? പിന്നെ ഇതെന്താ? വിശ്വഭർ ശാന്തി കെ ലിയെ ഭാരത് ने जितना कदम उठाया उतना औरों ने नहीं. ലോകത്ത് ശാന്തി അല്ലേ? ശാന്തി എന്ന് പറഞ്ഞാൽ സമാധാനം അല്ലേ? സമാധാനത്തിന് വേണ്ടി ഇന്ത്യ എത്രത്തോളം നടപടി സ്വീകരിച്ചുവോ അത്രത്തോളം മറ്റാരും സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അതുപോലെ ഇതെന്താ? कर्तव्य को निभाने के लिए रजपुत्रों ने जितना कुर्बान किया उतना दूसरों ने नहीं. कर्तव्य को निभाने के लिए, കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി അല്ലെ പാലിക്കുന്നതിന് വേണ്ടി രജപുത്രന്മാർ എത്രമാത്രം ത്യാഗം ചെയ്തുവോ അത്രയൊന്നും മറ്റാരും ചെയ്തില്ല. എൻ്റെ അർത്ഥം എന്താ? രജപുത്രന്മാർ തങ്ങളുടെ കടമ നിറവേറ്റുവാൻ ചെയ്തതുപോലെ മറ്റാരും ത്യാഗം ചെയ്തില്ല എന്നർത്ഥം. അപ്പം എത്രയോ അത്ര, എത്രമാത്രം ചെയ്യുന്നുവോ അത്രത്തോളം എന്നുള്ള അർത്ഥം വരുന്ന വാക്കാണ് ജിത്തന ഉത്തന, എത്രയോ അത്ര. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ജിത്തന ഉത്തന പ്രയോഗിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക, എങ്ങനെയൊക്കെ ചേർക്കാമെന്ന് മനസ്സിലാക്കിയെടുക്കുക. അപ്പം ഇന്നൊരു കൊച്ചു വീഡിയോ ആണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതേപോലെ മറ്റു വാക്യങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഒരു കുഞ്ഞു ക്ലാസ്സാണ്, അതുകൊണ്ട് ഇവിടെ തൽക്കാലത്തേക്ക് നിർത്തിയാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത ക്ലാസ്സിൽ വരാം. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു.